ഒരു കിലോ പഞ്ചസാരയുടെ ഇവിടുത്തെ വില എന്താണെന്നറിയോ? 10 രൂപ. നമസ്കാരം ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് കിഴക്കമ്പലം ഗ്രാമത്തിലാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അസൂയ തോന്നിപ്പിക്കുന്ന ഒരു സംഭവം ഞാനിന്ന് കാണിച്ചു തരാം. 2020 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്കൊരു ഐഡിയ ഇല്ല അല്ലേ? എല്ലാം വഴിയേ പറഞ്ഞുതരാം. ഇന്ന് നല്ല തിരക്കുണ്ട്, പക്ഷേ എന്നാലും എല്ലാവരും സാമൂഹ്യ അകലം പാലിച്ചാണ് നിൽക്കുന്നത്. ആദ്യം നമുക്ക് കൈയഴുകണം, പിന്നെ നമ്മുടെ ബോഡി ഹീറ്റ് ചെക്ക് ചെയ്യും, പിന്നെ ഈ ഗ്രാമത്തിലുള്ളവർക്കൊരു കാർഡുണ്ട്, അതുണ്ടെങ്കിൽ മാത്രമേ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. പിന്നെ സാനിറ്റൈസർ കയ്യിലിടണം. അതിനുശേഷം അവർ ഗ്ലൗസ് തരും, അത് ധരിച്ചതിന് ശേഷം മാത്രമേ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അടിപൊളി, ഉള്ളിലേക്കൊരു വലിയ മാർക്കറ്റാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും പോയി പർച്ചേസ് ചെയ്യാം. ഇത് സാറാസിന്റെ പുട്ടുപൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ വേണ്ടിട്ട് 75 രൂപയാണ്, പക്ഷെ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത് 20 രൂപയ്ക്കാണ്. 20 രൂപയ്ക്ക് എന്റെ കയ്യിൽ നിൽക്കുന്ന 1 കിലോ പഞ്ചസാരയാണ്. 1 കിലോ പഞ്ചസാരയുടെ ഇവിടുത്തെ വില എന്താണെന്നറിയോ? 10 രൂപ. നമുക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല, നമ്മൾ 10 കൊല്ലം ബാക്കോട്ട് പോകേണ്ടി വരും ഈ ഒരു വിലയിൽ നമുക്ക് 1 കിലോ പഞ്ചസാര കിട്ടണം. ആ ഒരു സമയത്താണ് നമ്മുടെ ഈ കിഴക്കമ്പലത്ത് ഈ ഒരു വിലയിൽ ഈ പഞ്ചസാര കൊടുക്കുന്നത്. ഇതേപോലെയാണ് ഇവിടെ എല്ലാം. ഇത് അപ്പുറത്തേക്ക് വെക്കാൻ നമുക്ക് വെളിച്ചെണ്ണയാണ് വിരിക്കുന്നത്. കിടിലൻ വെളിച്ചെണ്ണയാണ്. നമുക്ക് വെളിച്ചെണ്ണ നമുക്ക് പുറത്തുനിന്ന് ഒരു മാർക്കറ്റിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നമുക്ക് 1 ലിറ്ററിന് ആവറേജ് ഒരു 200 തൊട്ട് 250 വരെ നമുക്ക് വില കൊടുക്കേണ്ടി വരും. പക്ഷെ ഇവിടെ നമുക്ക് കിട്ടുന്നത് 1 ലിറ്റർ വെളിച്ചെണ്ണ 40 രൂപയ്ക്കാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. ഓക്കെ, എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്, നമ്മുടെ ഒരു സാധാരണ സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെ. പക്ഷേ എന്താണ് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ, ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങാൻ പറ്റുകയുള്ളൂ. പിന്നെ ഈ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് ഒരു കാർഡുണ്ട്, ആ കാർഡ് കൊണ്ട് മാത്രമേ നമുക്ക് ഈ ഡിസ്കൗണ്ടുകളെല്ലാം ലഭിക്കുകയുള്ളൂ. ഞാൻ ഈ നോക്കുന്ന സാധനങ്ങൾക്കെല്ലാം 70 മുതൽ 80% വരെ ഡിസ്കൗണ്ടിലാണ് വിൽക്കുന്നത്. അതായത് 100 രൂപയുടെ പ്രൊഡക്റ്റ് നമുക്കൊരു 20 രൂപയ്ക്കോ 30 രൂപയ്ക്കോ കിട്ടുകയാണ് ചെയ്യുന്നത്. എല്ലാം, ഞാനിപ്പോൾ ഈ നോക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങനെയാണ്. ഈ ഒരു കോവിഡിൻ്റെ സാഹചര്യത്തിൽ നമുക്കതൊരു വലിയ ആശ്വാസമാണ്. നമ്മുടെ കിഴക്കമ്പലത്തിൻ്റെ, അത് മാത്രമല്ല നമ്മുടെ കേരളത്തിൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരു മുതൽക്കൂട്ടായ കിറ്റെക്സ് കമ്പനിയാണ് ഈ സ്ഥാപനത്തെ ഫണ്ട് ചെയ്യുന്നത്. അവരുടെ CSR ഫണ്ടാണ് ഇതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്. ഇത് നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി ഉള്ള മട്ട അരിയാണ്. ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? 10 കിലോയ്ക്ക് വെറും 114 രൂപ. ഇത് നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി വടി അരി. ഇത് 10 കിലോയ്ക്ക് വെറും 80 രൂപ. ഇവിടെ വന്ന് ഓരോരോ ആളുകൾ സഞ്ചി നിറയെ സാധനങ്ങൾ മേടിച്ച് പോകുമ്പോൾ അവരുടെ മുഖം കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. വളരെ സന്തോഷത്തിലാണ് അവരെല്ലാവരും തിരിച്ചു പോകുന്നത്, കാരണം വലിയൊരു നേട്ടമാണ് അവർക്ക് കിട്ടുന്നത്. നമ്മുടെ കിഴക്കമ്പലത്തിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ പല ഗ്രാമങ്ങളിലും ഇതുപോലുള്ള സംവിധാനങ്ങൾ തുടങ്ങാൻ, ഫണ്ട് ചെയ്യാൻ ഒരുപാട് നല്ല കമ്പനികൾ തയ്യാറാണ്, അഥവാ തയ്യാറായിട്ടും ഉണ്ടാകും. അത് കൃത്യമായിട്ട് പാവങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നില്ല, അതെവിടെയാണ് തടഞ്ഞു നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. പച്ചക്കറികളെല്ലാം വളരെ ഫ്രഷാണ്, അതെല്ലാം കൊണ്ടുവെക്കുന്ന ആ നിമിഷം തന്നെ ഇത് തീർന്നു പോവുകയാണ്. കാരണം അത്രയ്ക്ക് ജനപങ്കാളിത്തമാണ് ഈ ഒരു സംരംഭത്തിലേക്ക് വരുന്നത്. എല്ലാത്തിനും 70-80% ഡിസ്കൗണ്ടാണ്. കപ്പിൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ 4 ലിറ്ററിൻ്റെ ഒരു പാക്കറ്റാണ് ഇത്. നമ്മൾ പുറത്തുനിന്ന് നമ്മൾ മേടിക്കണമെങ്കിൽ 25 രൂപ കൊടുക്കണം. ഇത് ഇവരിവിടെ കൊടുക്കുന്ന എത്ര രൂപയ്ക്കാണെന്ന് അറിയാം? 5 രൂപയ്ക്ക്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? തൈരിൻ്റെ വില പുറത്ത് 30 രൂപയാണ്, ഇത് ഇവരിവിടെ 8 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 8 രൂപയ്ക്ക്. അടിപൊളി അല്ലേ? എനിക്കിതെല്ലാം കണ്ടപ്പോൾ എല്ലാം ഓരോന്ന് വെച്ച് എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് എടുക്കാൻ സാധിക്കില്ല, കാരണം ഞാൻ ഈ ഗ്രാമത്തിലുള്ള ആളല്ല. അതാണ് പ്രധാന പ്രശ്നം. നമ്മള് ജനിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഗ്രാമത്തിൽ ജനിക്കണം. ഈ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിൽ ജനിച്ച എല്ലാവർക്കും ഈ ഒരു ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്, ഈ ഒരു ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ പോകുന്നത് മീൻ മാർക്കറ്റിൽ അങ്ങനെയാണ്. നമുക്കൊന്ന് പോയി നോക്കാം എന്താ റേറ്റും സംഭവം നോക്കാം. തിരഞ്ഞെടുപ്പിൽ ജയിച്ച ഈ 2020 ജനകീയ കൂട്ടായ്മ പാവപ്പെട്ട ആളുകൾക്ക് സഹായകരമായ രീതിയിൽ എല്ലാം ചെയ്യുന്നുണ്ട്.
മീനെല്ലാം വളരെ ഫ്രഷാണ്, ഒരു വിധത്തിലുള്ള മായങ്ങളും ആഡ് ചെയ്തിട്ടില്ല. പ്രധാന ആകർഷണം ഇതൊന്നുമല്ല, ഇവിടെയുള്ള ഈ മീനുകളെക്കാട്ടും വില കുറച്ച് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും മീൻ കിട്ടില്ല. ഇതാ ഈ ലിസ്റ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇതിലും കുറഞ്ഞ് കേരളത്തിൽ എവിടെയെങ്കിലും മീൻ കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ചെയ്യുക. ഇതിലും വില കുറഞ്ഞ് നിങ്ങൾക്ക് എവിടെയും മീൻ കിട്ടില്ല. ഇപ്പോൾ പുതിയ പച്ചക്കറികൾ ലോഡ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് മാർക്കറ്റിനകത്തേക്ക് കയറ്റുകയാണ്. അത് വെക്കേണ്ട താമസം ആളുകൾ വന്നിട്ട് എടുത്തിട്ട് പോവുകയാണ്. അത്രയ്ക്കുണ്ട് ജനങ്ങൾക്ക് ഈ ഒരു സ്ഥാപനത്തോടുള്ള ഇഷ്ടം. എല്ലാം വളരെ ഫ്രഷാണ്, ആളുകളെല്ലാം വളരെ താല്പര്യത്തോടു കൂടി വന്നിട്ടാണ് ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്. പച്ചക്കറികൾക്കെല്ലാം 70-80% വരെ ഡിസ്കൗണ്ടാണ്. നിത്യജീവിതത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങൾക്കും ഇവർ ഇത്രയും ഡിസ്കൗണ്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ഒരു ബേക്കറി സെക്ഷനും ഇവിടെയുണ്ട്. നമുക്ക് മാർക്കറ്റിൽ അവൈലബിളായ ബ്രെഡ്, 35-40 രൂപ വില വരുന്ന ബ്രെഡ് വെറും 8 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അതൊക്കെ വലിയൊരു അത്ഭുതമാണ്. പിന്നെ ഇവിടുത്തെ ബില്ലിംഗ് സംവിധാനം എല്ലാം വളരെ ഫാസ്റ്റാണ്. ലേറ്റസ്റ്റ് ബില്ലിംഗ് ടെക്നോളജി എല്ലാമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതിനൊന്നും നമുക്ക് ടൈം ഒട്ടും വേസ്റ്റ് ആവില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നടക്കും. ഇത് ഇവർ തന്നെ വിളയിച്ചെടുത്ത കരിമ്പിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത ശർക്കരയാണ്. വളരെ ഫ്രഷാണ്, ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. ഞാൻ വന്നപ്പോൾ തൊട്ട് കാണുകയാണ് ഒരു ബൈ ഏത് സമയവും ഇവിടെ സാനിറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇവരുടെ വലിയൊരു മേന്മയായിട്ട് എനിക്ക് തോന്നി. അടിപൊളി. സാധാരണ ജനങ്ങൾക്ക് അവരുടെ തുച്ഛമായ വരുമാനം കൊണ്ട് സാധനങ്ങൾ മേടിക്കാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് 2020 ഇവിടെ പല ഉപകാരങ്ങളും ചെയ്തു തരുന്നുണ്ട്. റോഡ് പണികളായാലും ജനങ്ങൾക്ക് വീടിനുള്ള കാര്യങ്ങളായാലും എല്ലാം ചെയ്തു തരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള സൂപ്പർ മാർക്കറ്റാണ്. ഇത് മൊത്തം അവരുടെ പാർക്കിംഗ് ഏരിയ ആണ്. നമ്മൾ ആശിച്ചു പോവാണ് നമ്മുടെ കേരളം മൊത്തം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന്. പക്ഷെ അതിന് നമുക്ക് അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇവരൊരു പ്രോഫിറ്റ് ആഗ്രഹിച്ചുകൊണ്ടല്ല ഇത് ചെയ്യുന്നത്. ഇത് നമ്മുടെ കിറ്റെക്സ് കമ്പനിയുടെ പിൻബലത്തിലാണ് ഇത് വർക്കാവുന്നത്. കിറ്റെക്സ് കമ്പനിയുടെ CSR ഫണ്ടിൽ നിന്നാണ് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വർക്കാവുന്നത്. 2020 എന്ന ജനകീയ കൂട്ടായ്മ നടത്തിക്കൊണ്ട് പോകുന്ന സൂപ്പർ മാർക്കറ്റാണിത്. ഇവർ ലാഭേച്ഛയോടുകൂടിയല്ല ഇത് ചെയ്യുന്നത്, ഇത് പക്ക സേവനമാണ്. ഓൾറെഡി ഇവർ 50% ഡിസ്കൗണ്ടിലാണ് ഇവിടെ സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മുടെ ഈ ഒരു കൊറോണ കാലമായപ്പോൾ അവർ ജനങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഡിസ്കൗണ്ട് എന്നുള്ളത് 70-80% വരെ ഡിസ്കൗണ്ടാക്കി. 70-80% ഡിസ്കൗണ്ടിലൊക്കെ പ്രൊഡക്ട്സ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു സൗഭാഗ്യമാണ് അല്ലേ. നമുക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, നമുക്ക് തന്നെ എന്തോരം ചിലവാണ് ഒരു മാർക്കറ്റിൽ പോയി സാധനങ്ങൾ മേടിക്കുമ്പോൾ വരുന്നത്. ഒരു 5000 രൂപയോളം നമുക്ക് ചിലവ് വരുന്ന ഒരു പർച്ചേസ് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 1000 രൂപയ്ക്ക് 1500 രൂപയുടെ ഇടയിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. നമുക്ക് ഒരുപാട് സേവിങ്സ് നമുക്ക് ബാക്കിയിരിക്കും. അപ്പോൾ ഇവർക്ക് വലിയൊരു ഭാഗ്യം ചെയ്തവരാണ് ഈ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിൽ ജനിച്ചവർ. നല്ല ഭാഗ്യമാണ് അവർക്ക് ഈ 2020 എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് കൊതിച്ചു പോകും. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കതൊന്നും പോസിബിളായിട്ടുള്ള കാര്യമല്ല. കാരണം ഇത് നമ്മുടെ കേരളത്തിലെ ബിസിനസ്സുകാർക്കും കച്ചവടക്കാർക്കും ഈ ഒരു വിലയിൽ നമുക്ക് ഒരിക്കലും ഇത് തരാൻ പറ്റില്ല. കിഴക്കമ്പലത്തെ വിശേഷമൊക്കെ അറിഞ്ഞില്ലേ. ഇതേപോലെ നല്ലൊരു സുഭിക്ഷ സുന്ദരമായിട്ടുള്ളൊരു ഗ്രാമം നമുക്കും ഉണ്ടാവും. ഇനി അടുത്ത ഇലക്ഷൻസ് വരുമ്പോൾ നമ്മളത് ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ചാൽ മതി. നല്ല ആൾക്കാർക്ക് വോട്ട് കൊടുക്കുക. നിങ്ങൾ ജാതിയോ രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെ നല്ല ആളുകൾക്ക്, കഴിവുള്ള ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക. നല്ല നേതൃത്വങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നല്ല വളർച്ച ഉണ്ടാകുന്നത് നമ്മുടെ ഗ്രാമങ്ങൾക്കും രാജ്യത്തിനും അല്ലേ. അപ്പോൾ നിങ്ങളെ ബുദ്ധിപൂർവം ഉപയോഗിക്കുക, നിങ്ങളുടെ വോട്ടവകാശം ബുദ്ധിപൂർവം ഉപയോഗിക്കുക. ഈ വീഡിയോ എന്തിനാണ് ഞാൻ ചെയ്തത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക. ഈ ചാനലിലെ വീഡിയോസ് വീണ്ടും കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.